2-3 ദിവസമായിട്ട് ഈ റിഗ് കൊണ്ട് വല്ലാത്ത പ്രശ്നമാണ്. ഇതെൻ്റെ റിഗ് 5 ആണ്. ഇതിൻ്റെ പ്രശ്നം എന്താണ്, ഇതുപോലുള്ള പ്രശ്നം വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ RX 6600 SD എല്ലാം തന്നെ RX 6600 XD. ആൻഡ് ഇത് രണ്ട് മാത്രം വന്ന് പവർ കളറ്, മറ്റേതെല്ലാം വന്ന് ഐ തിങ്ക് ഗിഗാബൈറ്റ് ആണെന്ന് തോന്നുന്നു. ഹെൽ ഹോൾ എനിവേ, സോ ഏകദേശം എല്ലാം തന്നെ ഒരേ ചിപ്സെറ്റ് കാർഡാണ്. എന്നിട്ടും ഈ റിഗ് എന്താണ് ഇത്രയധികം പ്രശ്നം, ഇതിനെന്ത് പറ്റിയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഇപ്പോൾ ഈ റിഗിന് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഷട്ട് ഡൗൺ ആയി. ശരി, ഇതെന്ത് പറ്റി, പെട്ടെന്ന് ഷട്ട് ഡൗൺ ആയല്ലോ. ഇനിയൊരു പക്ഷേ CPU വന്ന് ഓവർ ഹീറ്റായോ, ഇല്ലെങ്കിൽ GPU ഓവർ ഹീറ്റായോ, എന്തെങ്കിലും കോമ്പണൻറ്റ് ഫെയിലിയർ ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് റിഗിൻ്റെ ലോഗ്സ് എല്ലാം ചെക്ക് ചെയ്തു. ലോഗ്സിൽ വലുതായിട്ടൊന്നുമില്ല, വെറും പവർ ലോസ് ഇഷ്യൂ എന്ന് മാത്രമാണുള്ളത്. അത് വന്ന് ലൈക്ക് ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടൊരു റീസൺ. കാരണം അത് വന്ന് ഇറ്റ് കുഡ് ബി എനി ഇഷ്യൂ. OS ലെവലിലുള്ള ഇഷ്യൂ ആയിരിക്കാം, ഇല്ലെങ്കിൽ വന്ന് ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ആയിരിക്കും, ചിലപ്പോൾ തെറ്റായിട്ടുള്ള OC സെറ്റിംഗ്സ് ആയിരിക്കും, ഡ്രൈവർ ക്യാഷ്, എന്ത് വേണമെങ്കിലാവും ഒരു മൈനിങ് റിഗിൽ. സോ അപ്പോൾ വന്ന് അത് വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ശരി, ഓക്കെ എന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ച് റീസ്റ്റാർട്ട് ചെയ്ത് അത് ഓടിക്കാൻ തുടങ്ങി. കുറച്ച് സമയം ഓടി വീണ്ടും ഓഫായി, അതിനുശേഷം വീണ്ടും ഓഫായി, പിന്നെ ഓണേ ആയില്ല. റിഗ് വന്ന് നിങ്ങൾ വന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്താലും ഓണേ ആയില്ല. ഇതെന്താ ഈ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് റിഗ് അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതഴിച്ച് ഓരോ പാർട്ടായിട്ട് ഡയഗണൈസ് ചെയ്യേണ്ട ആവശ്യമുണ്ടായി. സോ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, അവസാനം ഇപ്പോൾ റിഗ് സ്റ്റേബിളായിട്ട് റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഒരുപക്ഷെ പോസിബിൾ കോസസ് എന്തിലായിരിക്കും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്, ഒരുപക്ഷെ റിഗ് ഇതുപോലൊരു സിറ്റുവേഷനിൽ സ്റ്റാർട്ടേ ആവുന്നില്ല. നിങ്ങളിപ്പോൾ പവർ സപ്ലൈ ഒക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞു, പവർ സപ്ലൈ നിങ്ങൾ ഓൺ ചെയ്ത് ക്ലിക്ക് ചെയ്തിട്ട് എന്നിട്ടും പവർ ഓൺ ആവുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ PSU മാറ്റി നിങ്ങൾ വേറെ PSU വെക്കണം. എനിക്ക് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ PSU നോക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നമാണ്, റീസ്റ്റാർട്ടായിട്ട് സംടൈംസ് ഓൺ ആവില്ല. ഇതെന്താണെന്ന് അറിയാൻ ഞാൻ വാറണ്ടി കൊടുത്ത് ചെക്ക് ചെയ്തു. സോ അതുകൊണ്ട് PSU ഫസ്റ്റ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം ഓണായതിനു ശേഷം അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ PSUവിൽ PSUസിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയുന്ന പോലെ SATA കേബിൾ ഉണ്ടായിരിക്കും. SATA കേബിൾ വന്ന് വിച്ച് ജനറലി നിങ്ങൾ ഏത് കേബിൾ ഇട്ടാലും ആ PSUs എടുക്കും. ബട്ട് ചില PSUസിന് വന്ന് ആ PSUവിൻ്റെ കേബിൾ കൊടുത്താൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ PSU സ്റ്റാർട്ടാവില്ല. സോ ആ പ്രോബ്ലം ഒന്ന് ആക്ച്വലി കണ്ടുപിടിച്ചു ഇത് മാറ്റിയതിന് ശേഷം. 2 PSU 2 SATA കേബിൾ ഉള്ളത് കൊണ്ട് അതിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അത് മാറ്റിയിട്ട് ഈ 6-pin കണക്ടറില്ലേ അതിൽ ഡയറക്റ്റായിട്ട് റൈസസ് വന്നപ്പോൾ കണക്ട് ചെയ്തു. സോ ഫസ്റ്റ് പ്രോബ്ലം. ആൻഡ് സെക്കൻഡ് പ്രോബ്ലം, ബൂട്ടായില്ല. ഈ പുതിയ PSU ഇട്ടതിന് ശേഷവും ബൂട്ടായില്ല. എന്താ അതിൻ്റെ പ്രശ്നം എന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും അത് നോക്കിയപ്പോൾ ഒരു ഹാർഡ് ഡ്രൈവിൽ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആക്ച്വലി വന്ന് ഇറ്റ്സ് എ ചീപ്പസ്റ്റ് ഹാർഡ് ഡ്രൈവ്, ലൈക്ക് അറൗണ്ട് ഒരു $40 മറ്റും ഉണ്ടായിരുന്നുള്ളൂ. അത് വാങ്ങിയപ്പോഴും വാറണ്ടി പീരീഡിലാണുള്ളത്. സോ ഹാർഡ് ഡ്രൈവ് വീണ്ടും നമ്മൾ ചെക്ക് ചെയ്തിട്ട് വാറണ്ടിയൊക്കെ അവസാനിച്ച് കഴിഞ്ഞാൽ അത് വന്ന് നോക്കണം. 2 ഹാർഡ് ഡ്രൈവ് ഇതേ മോഡൽ ഇത് തന്നെ വന്ന് ഫെയിലിയർ ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇതെന്താണെന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്യണം. സോ ഹാർഡ് ഡ്രൈവ് പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് ഐ ഡോണ്ട് വാണ്ട് ടു ടേക്ക് എ റിസ്ക്. കാരണം ഓരോ തവണയും വന്നതുപോലെ റിഗ് ഡൗൺ ആകുമ്പോൾ ഇറ്റ് ഈസ് നോട്ട് ജസ്റ്റ് എ ഡൗൺ ടൈമോ അല്ലെങ്കിൽ വന്ന് മൈനിങ് കോസ്റ്റ് നമുക്ക് ലോവർ ആവുന്നുണ്ടോ, ആ കാര്യം മാത്രമല്ല, ഇറ്റ്സ് ജസ്റ്റ് ഈ റൂമിലുണ്ടാവും സ്ഥലം ഒക്യുപ്പൈ ചെയ്യുന്നുണ്ടാവും, സ്ഥലമാകെ മെസ്സി ആയിരിക്കും, വേറെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് വന്ന് ഇറ്റ്സ് ബെറ്റർ ടു റൺ ഇറ്റ്. ഫ്രീ ആയിട്ട് റൺ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സോ അതിന് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ NVNB ഹാർഡ് ഡ്രൈവ് ഡയറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ വന്ന് OS ഇൻസ്റ്റാൾ ചെയ്തു. സോ അടുത്തൊരു പ്രശ്നം വന്ന് അബൌട്ട് ചെയ്തു. നെക്സ്റ്റ് ഇനിയൊരു പോസിബിൾ പ്രോബ്ലം എന്തായിരിക്കും വെച്ചാൽ നമ്മുടെ റൈസേഴ്സ്. സോ ഒരുപാട് പേര് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, റൈസർ വന്ന് രാഹുൽ ഞാൻ എങ്ങനത്തെ റൈസറാണ് വാങ്ങേണ്ടത് എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതൊന്നും പെർട്ടിക്കുലർ ബ്രാൻഡൊന്നുമല്ല, GPU റൈസേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനിയുടെ വെബ്സൈറ്റ് തന്നെ ഇപ്പോൾ വർക്ക് ആവുന്നില്ല. അതുകൊണ്ട് ഇത് വലിയ ബ്രാൻഡ് അങ്ങനെയൊന്നുമല്ല. ബട്ട് മോസ്റ്റ് കേസസ് വന്ന് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പവർ സപ്ലൈ എന്തൊക്കെ ഓപ്ഷൻസാണ് കൊടുത്തിട്ടുള്ളതെന്ന് നോക്കണം. വെറുതെ 6-pin കണക്ടർ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ വന്ന് മോളെക്സ് അഡീഷണൽ പിൻ കണക്ടേഴ്സ് എന്താ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നോക്കണം. ആൻഡ് ദെൻ ജനറലി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഞാൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വേർഷൻ എന്താ, ഫീച്ചർ എന്താണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പവർ സ്വിച്ച് പ്രൊട്ടക്ഷൻ അതുപോലുള്ള ചില അഡീഷണൽ ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും. ആൻഡ് അഗെയിൻ വന്ന് ഇത് വന്ന് നിങ്ങൾ ഒരിക്കലും ഒരെണ്ണം മാത്രം വാങ്ങിക്കരുത്. ഇപ്പോൾ നിങ്ങൾക്ക് വന്ന് 6 GPU ഉണ്ടെങ്കിൽ 6 വാങ്ങരുത്, 12 എണ്ണം വാങ്ങണം. കാരണം ഇതിൽ വന്ന് ഫെയിലിയർ പോയിന്റ് ഏതാണെന്ന് വെച്ചാൽ, കൂടുതലും ഈ റൈസേഴ്സൊക്കെ വന്ന്, കാരണം ബാക്കിയുള്ള എല്ലാ കോമ്പണൻറ്റും നോക്കുകയാണെങ്കിൽ വെരി ഹൈ ക്വാളിറ്റി കോമ്പണൻറ്റ്. ഈ വയേഴ്സൊക്കെ വിട്ടോളൂ, കാരണം അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും ആവില്ല. അൺലെസ് ആൻഡ് അണ്ടിൽ ദർ ഇസ് എ ഫയർ, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ. മറ്റു രീതിയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ GPU, മദർ ബോർഡ്, RAM, പ്രോസർ, PSU എല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ ഇറ്റ്സ് വെരി ഹൈ ക്വാളിറ്റി കോമ്പണൻറ്റ്.
PSUവിന് മാത്രം 10 ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ GPS-ന് 3 ഇയേഴ്സ്, മദർ ബോർഡിന് 1 ഇയർ, CPU-ന് 1 ഇയർ, റാമിന് 4-5 ഇയേഴ്സ് ഡിപ്പെൻസ് ഓൺ ലൈഫ് ടൈം ആൻഡ് NVMe ഹാർഡ് ഡ്രൈവ് 2 ഇയേഴ്സോ മറ്റോ. സോ അതുകൊണ്ട് ഇതെല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ മാനുഫാക്ചേഴ്സ് വന്ന് ദേ ഗീവ് വാറണ്ടി. സോ വാറണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കോമ്പോണൻ്റ് അറിയാം അവർക്ക്, ഇതിന് വേറെ പ്രശ്നമൊന്നും വരില്ല എന്ന് അവർക്കറിയാം. സോ അതുകൊണ്ടാണ് അവർ വാറണ്ടി കൊടുക്കുന്നത്. വേറെ റൈസേഴ്സിന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നിങ്ങൾ വാങ്ങിയാലും കൂടിപ്പോയ 30 ദിവസമോ 40 ദിവസമോ അത്രേ കൊടുക്കൂ, വളരെ കുറച്ച് മാത്രമേ കൊടുക്കൂ. 1 ഇയർ ഒന്നും കൊടുക്കുകയില്ല. സോ ഇതിൽ ഫെയിലിയർ പോയിന്റ് വന്ന് ഒരുപാടുണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ വാങ്ങിച്ചോളൂ. ആൻഡ് മറ്റൊന്ന് വന്നാൽ ഇതുപോലുള്ള 6 പിൻ കണക്ടർ വന്ന് നിങ്ങൾക്ക് ഒരു ഡ്യുവൽ പിൻ കണക്ടർ നിങ്ങൾക്ക് വന്ന് 2 ഔട്ട്പുട്ട് എടുക്കാം, ഫീമെയിൽ ടു മെയിൽ എടുക്കാം. ആ പിൻ കണക്ടേഴ്സ് കുറച്ച് അധികം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ പവർ കേബിൾസ് വന്നിട്ട് 6 പിന്നോ 8 പിൻ പവർ കേബിളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് എടുക്കാം റൈസേഴ്സിന്, വിച്ച് ഷുഡ് ബി മച്ച് ബെറ്റർ ആൻഡ് മച്ച് മോർ സ്റ്റേബിൾ. ആൻഡ് ഓൾസോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സട്ടാ കേബിൾസ് ഫോർ എക്സാമ്പിൾ ഇറ്റ് കുഡ് ബി എൻ അതർ ഇഷ്യൂ ഓൾസോ. ഇപ്പോൾ ഒരു സട്ടാ കേബിൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വന്ന് ഇത് എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 എണ്ണം നിങ്ങൾക്ക് കണക്ട് ചെയ്യാം, സട്ടാ കണക്ട് ചെയ്യാം. ബട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം ഈ കേബിൾ എത്രത്തോളം വന്ന് പവർ വന്ന് ഡ്രോപ്പ് ചെയ്യാൻ സാധിക്കും, അതിനൊരു ലിമിറ്റ് ഉണ്ട്. അറ്റ് ദ സെയിം ടൈം വന്ന് ഇതിലൊന്ന് വന്ന് നിങ്ങൾ റൈസർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പവർ ഡ്രോ വന്ന് ഇറ്റ് വിൽ നോട്ട് ബി സഫീഷ്യൻറ്റ്. അപ്പോൾ ഈ കേബിൾ വന്ന് ഹീറ്റ് ആവും. സോ അതുകൊണ്ട് ദാറ്റ് ഈസ് അനദർ തിങ് യു നീഡ് ടു ഫോക്കസ് ഗൈസ്. ഒരുപാട് പവർ ഡ്രോ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് സംടൈംസ് വന്ന് ഈ കേബിൾസ് വന്ന് ഹീറ്റ് ആവും. ആൻഡ് ദാറ്റ് ഈസ് വൺ ഓഫ് ദ റീസൺസ് വന്ന് എന്തുകൊണ്ടാണ് ഈ റിഗ്സ് ഒക്കെ ഫയർ ആവുന്നത് എന്നുള്ളതിൻ്റെ ഒരു റീസൺ വന്നാൽ ഇറ്റ്സ് ജസ്റ്റ് ബിക്കോസ് ഇപ്പോൾ ഉള്ള സട്ടാ കേബിൾ കണക്ടറാണ്. സോ ആ ഒരു കാര്യം ചെക്ക് ചെയ്തോളൂ. ആൻഡ് അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് സട്ട അവോയ്ഡ് ചെയ്യാൻ ട്രൈ ചെയ്തോളൂ. മോസ്റ്റ് കേസസ് വന്ന് നിങ്ങൾക്ക് കേബിൾ ഓപ്ഷൻ ഇല്ലെങ്കിൽ വേറെ വഴിയില്ല. അപ്പോൾ ഞാൻ സട്ട ഇട്ട പോലെ തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യണം, ജസ്റ്റ് ടു മേക്ക് ഷുവർ ദാറ്റ് ഇതിലെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ പോയി അറ്റൻഡ് ചെയ്യണം, അതെന്താണെന്ന് നോക്കി ചെക്ക് ചെയ്യണം. എപ്പോഴും ഫസ്റ്റ് അവോയ്ഡ് ചെയ്യേണ്ടത് സട്ട അവോയ്ഡ് ചെയ്തോളൂ. സെക്കൻഡ് വന്ന് മോളസ് കണക്ടേഴ്സ്. മോളസ് കണക്ടേഴ്സ് ഐ വിൽ ജസ്റ്റ് ഷോ യു. ഇതാണ് മോളസ് കണക്ടേഴ്സ്. മോളക്സ് കണക്ടേഴ്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ റൈസേഴ്സ് വന്ന് നിങ്ങൾക്ക് മോളക്സും കൊടുക്കാൻ സാധിക്കും. സോ അതുകൊണ്ട് മോളക്സും വന്ന് നിങ്ങൾ വന്ന് ആക്ച്വലി വന്ന് അവോയ്ഡ് ചെയ്യുന്നത് ഇറ്റ് വിൽ ബി എ ബെറ്റർ ചോയ്സ്. ബട്ട് സട്ടയേക്കാളും മോളക്സ് വന്ന് ഇറ്റ്സ് എ ബെറ്റർ ചോയ്സ്. സോ അതിൽ വന്ന് പവർ ഡ്രോ ബെറ്റർ ആയിരിക്കും, ഇറ്റ് ഷുഡ് ബി ഓക്കെ. ആൻഡ് ബെസ്റ്റ് ചോയ്സ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് 6 പിൻ കണക്ടേഴ്സ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ വന്ന് ഡയറക്റ്റ് ആയിട്ട് 6 പിൻ എടുത്തു കഴിഞ്ഞാൽ ഇറ്റ്സ് എ ലോട്ട് മോർ സേഫർ ചോയ്സ്. ഓക്കെ, സോ ഇപ്പോൾ ഇതുപോലെ മെഷീൻ വന്ന് റിഗ് റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഓഫായി കഴിഞ്ഞാൽ തിരിച്ച് ഓണേ ആവുന്നില്ല. അപ്പോൾ എന്താ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓരോ കോമ്പോണൻ്റായി എടുത്തിട്ട് മദർ ബോർഡ്, പ്രോസസർ, റാം, ഹാർഡ് ഡ്രൈവ്, ഒരേ ഒരു GPU അതിട്ടിട്ട് ഡിസ്പ്ലേ കൊടുത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഡിസ്പ്ലേ റൺ ആവുന്നുണ്ടോ ഇല്ലെങ്കിൽ ഡിഡക്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് ഒരു തവണ ചെക്ക് ചെയ്ത് നോക്കിയോളൂ. ആൻഡ് സെക്കൻഡ് വന്ന് ഓരോ GPU 1 by 1 ആയിട്ട് ആഡ് ചെയ്തോളൂ. ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ പിൻസ് എല്ലാം കറക്റ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടോ? സംടൈംസ് ഇതിലൊരു ലൂസ് എഡ്ജ് ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും. സോ അത് ചെക്ക് ചെയ്തോളൂ. ഇവിടെ നിങ്ങൾ പവർ റൈസേഴ്സ് ഏത് റൈസേഴ്സാണോ കൊടുക്കുന്നത്, പവറൊക്കെ എങ്ങനെ പോകുന്നുണ്ട്, അതിൻ്റെ കൺസംഷൻ എങ്ങനെയുണ്ട്, അതൊക്കെ ഒരു തവണ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംടൈംസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് USB കേബിൾസ് വന്ന് മെൽറ്റ് ആയിട്ടുള്ള ചില വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ദാറ്റ്സ് ബിക്കോസ് ഈ സ്ഥലത്ത് വന്ന് മേ ബി ഹീറ്റ് ആവാനായിട്ട് ഒരു റീസൺ, എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കും. ശരിക്കും നിങ്ങൾ കണക്ട് ചെയ്തില്ല, എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് ഹീറ്റ് ആവുന്നുണ്ടാവും. സോ ഇതാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു തവണ ചെക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് വന്ന് ഇതുപോലെ കോമ്പണൻറ്റ് സ്റ്റാർട്ട് ആവാതിരിക്കാനായിട്ട് റാം വന്ന് സീറ്റ് ആയിട്ടുണ്ടോ, കറക്റ്റായിട്ട് സീറ്റ് ആയിട്ടുണ്ടോ, അതും ഒന്ന് ചെക്ക് ചെയ്തോളൂ. ആൻഡ് സിൻസ് വന്ന് മൈനിങ് റിഗ് അത് തന്നെ ഒരു ഓപ്പൺ ഫ്രെയിം ആയതുകൊണ്ട് ഈ കേബിൾസ് ഒക്കെ വന്ന് സംടൈംസ് വന്ന് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവില്ല. എന്താ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കേബിൾ വന്ന് CPU ഫാനിൻ്റെ മുകളിലാണുള്ളത്. ഒരു പക്ഷേ ഇത് CPU ഫാനിനെ വന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്ന് ഈ എൻ്റയർ മെഷീൻ തന്നെ ഷട്ട് ഡൗൺ ആവും. സോ വിച്ച് ഇസ് നോട്ട് ഗുഡ്. സോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് ഓവർ ഹീറ്റിംഗിൽ ആ മെഷീൻ എൻ്റയർ മെഷീൻ തന്നെ ഷട്ട് ഡൗൺ ആവും, നമ്മൾ ശ്രദ്ധിക്കില്ല. സോ അതുകൊണ്ട് ഫാൻ കറക്റ്റായിട്ട് റൺ ആവുന്നുണ്ടോ, അതിന് അഴുക്കടിഞ്ഞു കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ വയർ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോളൂ. നെക്സ്റ്റ് വന്ന് ഇതുപോലുള്ള റൈസേഴ്സ് എപ്പോഴും റൈസേഴ്സ് വരും. വൺ ഓഫ് ദി ഫെയിലിയർ പോയിന്റ്സ്, നോൺ ഫെയിലിയർ പോയിന്റ്സ് നിങ്ങൾക്കറിയാം, റിഗ് വെച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കറിയാം. ആൻഡ് ഐ തിങ്ക് അപ്പാർട്ട് ഫ്രം ദാറ്റ് ജസ്റ്റ് ഈ CPU PSU ചേഞ്ച് ചെയ്ത് നോക്കിയോളൂ. ഭൂരിപക്ഷവും ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏതിലാണ് പ്രോബ്ലം എന്ന്. ഇതുമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ആയില്ലെങ്കിൽ മോസ്റ്റ് കേസസ് വന്ന് നിങ്ങൾക്ക് CPU മദർ ബോർഡോ ആയിരിക്കും. ഓൾട്ടർനേറ്റ് ഏതെങ്കിലും ഓപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. സോ ദാറ്റ്സ് അബൌട്ട് ഇറ്റ് ഗൈസ്. ഇതുപോലുള്ള റിഗ് ഫെയിലിയറിൽ ഇതുപോലുള്ള പ്രോബ്ലംസ് ഒക്കെ വരുന്നത് വന്ന് വളരെ വളരെ സാധാരണമാണ്. സോ ഇതിന് പേഷ്യൻസ് വേണം. ഇതുപോലെ സാവധാനത്തിൽ ഓരോന്നായി എടുത്ത് മാറ്റി അത് ചെയ്യുന്നത് വന്ന് ക്ഷമയോടെ ചെയ്യണം. ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ ജോലി നടക്കില്ല. സംടൈംസ് അത് വന്ന് ഇറ്റ് വിൽ ബി സ്ട്രെസ്ഫുൾ ആസ് വെൽ, ബട്ട് വി ഹാവ് ടു ഡു ഇറ്റ്. ഓക്കെ, വി വിൽ ക്യാച്ച് അഗെയിൻ ഇൻ അനദർ വീഡിയോ. സോ ഇന്നത്തെ ഇതോടെ അവസാനിച്ചു. സോ ഈ റിഗ് ഒരു വിധത്തിൽ എല്ലാ ജോലിയും കഴിഞ്ഞു. സോ ഇപ്പോൾ തിരിച്ച് വീണ്ടും PS-ൻ്റെ ഉള്ളിലേക്കിട്ട് വയറെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഞാൻ തിരിച്ച് റിഗ് റൂമിൽ വെച്ച് റൺ ചെയ്യാൻ പോവാണ്. 24 hours മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശേഷം വന്ന് ഇറ്റ് ഷുഡ് ബി ഓക്കെ. ഓൾ റൈറ്റ്, വി വിൽ ക്യാച്ച് അപ്പ് അഗെയിൻ ഇൻ അനദർ വീഡിയോ. താങ്ക്സ് ഗൈസ് ആൻഡ് ചിയേഴ്സ്.